ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്കൊന്ന് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്യ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. അപ്പൊ നമ്മളിന്ന് പ്ലാൻ ചെയ്ത് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഭക്തി രസാമൃത സിന്ധു ആണ് അല്ലെ. അപ്പൊ അതിന് മുന്നേ ഇപ്പൊ നമുക്കൊരു ചെറിയ ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം അല്ലെ. രാധാഷ്ടമിയാണ് അല്ലെ. രാധാ റാണിയുടെ ജനനസമയം അല്ലെങ്കിൽ അവതരിച്ച സമയം നമുക്ക് പറയാം അല്ലെ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഭക്തി രസാമൃത സിന്ധിലേക്ക് പലർക്കും അറിയണ ഇതായിരിക്കും, എന്നാലും എല്ലാവർക്കും കൂടി ഒന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ. സ്ലൈഡ് കാണുന്നില്ല? അത് പ്രാർത്ഥനയാ കാണുന്നത്. പ്രാർത്ഥനയാണ് കാണുന്നത്. രൂപഗോസ്വാമി പ്രാർത്ഥനയാ കാണുന്നത്. ഞാൻ ചെയ്തോ ഒരു സെക്കൻഡ്. ഇപ്പൊ കാണണ്ടോ? ഇപ്പൊ കാണില്ലേ? ഹരേ കൃഷ്ണ. അത് നമ്മളെ രാധാറാണിയുടെ ആവിർഭാവത്തെ പറ്റിയിട്ടുള്ള ഒരു ജസ്റ്റ് ഒന്ന് രാധാറാണിയുടെ ഇതുണ്ടല്ലോ, ആവിർഭാവ ദിനാണല്ലോ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് അത് നോക്കിയിട്ട്, കാരണം രാധാറാണിയുടെ പ്രത്യേകത നമുക്കറിയാം അല്ലെ. ശരിക്കും ഭക്തി എന്ന് പറഞ്ഞ രാധാറാണിയാണ് അല്ലെ. മദന മോഹന മോഹിനി എന്നാണ് രാധാറാണി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മദനമോഹൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനാണ് അല്ലെ. അതായത് കാമദേവനെ അടക്കം എന്താ പറയുന്നത് ആകർഷിക്കുന്നതാണ് ഭഗവാൻ. അതിന് ഭഗവാനെ മദനമോഹൻ എന്ന് പറയുന്നത്, മദനമോഹൻ എന്ന് പറയുന്നത്. അപ്പൊ രാധാറാണി മദനമോഹന മോഹിനി, ഭഗവാൻ അടക്കം എന്നിട്ടാണ് മോഹിക്കുന്നവളാണ് അല്ലെ രാധാറാണി. അപ്പൊ അതെന്താണ് ശരിക്കും ആ ഭക്തിയുടെ ഏറ്റവും നിറകൂടാണ് ശരിക്കും രാധാറാണി എന്ന് പറയുന്നത്. അതാണ് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ എന്താണ്? ഭക്തി രസം പ്ലസ് അമൃത് പ്ലസ് സിന്ധു
മനസ്സിലായി? ഇതെല്ലാം നാലും കൂടിയിട്ടുണ്ട്. സിന്ധു എന്ന് പറയുന്നത് നമ്മളെ രീതിയിൽ പറയുമ്പോൾ സമുദ്രം. അങ്ങനെ അപ്പൊ ഭക്തി ഉണ്ടാവും, അതിൽ രസം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും, അതേപോലെ തന്നെ അത് സമുദ്രമായിരിക്കും ആ ആനന്ദം. അപ്പൊ നമുക്ക് അതിനെ വേണമെങ്കിൽ നമുക്ക് എന്തിനു ഉപമിക്കാം? രാധാറാണിയോട് ഉപമിക്കാം നമുക്ക് വേണമെങ്കിൽ. അതില്ലാതും കൂടിയിട്ടുള്ളതാണ് രാധാറാണി. രാധാറാണിന്റെ അപ്പുറത്തേക്ക് ഭക്തിയില്ല. ശരിക്കും ഭഗവാൻ അത് കാരണം കൊണ്ടാണ് രാധാറാണി എങ്ങനെയാണ് ഭഗവാനെ ഓരോരുത്തരെ പറ്റി അറിയാൻ വേണ്ടി ഭഗവാൻ അതായിട്ട് അവതരിക്കുന്നതാണ്. ഇൻഡയറക്റ്റായിട്ട് അങ്ങനെയാണ് അതിന്റെ കഥകൾ പോകണം പുരാണങ്ങളിൽ. ഓക്കെ, നമുക്ക് എന്നാല് രാധാറാണിയുടെ ആവിർഭാവത്തെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും ഇന്ന് രാധാറാണിയുടെ ആവിർഭാവ ദിവസം കാരണം കൊണ്ട് പുരാണത്തിന്റെ കഥ നമുക്കൊന്ന് പരിചയപ്പെട്ടു പോവാം. അതിൽ പറയണത് പല വിവരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു വിവരണം പറയുന്നത്, ഒരിക്കൽ വിന്ധ്യാപർവ്വതം, ഹിമാലയ പർവ്വതക്കെട്ട് അസൂയ ഉണ്ടായി. പാർവതി ദേവിയെ തന്റെ പുത്രിയെ ലഭിച്ച കാരണത്തിൽ ഹിമാലയത്തിന് മഹാദേവന് മരുമകനായി ലഭിച്ചു. രണ്ട് പർവ്വതങ്ങൾ, ഒന്ന് വിന്ധ്യാപർവ്വതം, ഒന്ന് ഹിമാലയ, അല്ലെ? ഹിമാലയത്തിന്റെ പുത്രിയാണ് ആര്? പാർവതി ദേവി. അത് നമുക്കറിയാം അല്ലെ? അങ്ങനെ പാർവതി ദേവിക്ക് എന്താണ്, പാർവതി ദേവി തന്റെ പുത്രനെ ലഭിച്ച് താൻ ഹിമാലയത്തിൽ മഹാദേവന് അപ്പൊ മരുമകനായിട്ട് ആരെ ലഭിച്ചത്? കാരണം ഹിമാലയത്തിന് മരുമകനായിട്ട് ആര് ലഭിച്ചു? മഹാദേവനെ ലഭിച്ചു, അല്ലെ? അപ്പൊ എന്താണ് ആയതിനാൽ മഹാദേവനെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ഒരു വ്യക്തിയെ തന്റെ മരുമകനായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച വിന്ധ്യപർവ്വതം ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്താനായി കഠിനമായി തപോവ്രതങ്ങൾ ആരംഭിച്ചു. അപ്പൊ എന്താണ് പർവ്വതം എന്താണ്? വീണ്ടും വിന്ധ്യപർവ്വതം കാണുമ്പോൾ പറയുന്നത് ഹിമാലയത്തിനാണ് മഹാദേവനെ മരുമകനായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ വിന്ധ്യപർവ്വതം അതേപോലെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് കഠിനമായിട്ടുള്ള തപസ് ചെയ്യാണ്. ആ ഒരു വിന്ധ്യപർവ്വതം തപസ് ചെയ്യാണ്. അങ്ങനെ വിന്ധ്യപർവ്വതത്തിന്റെ ഉഗ്ര തപസ്സിൽ സമൃദ്ധിനെ ബ്രഹ്മദേവന്റെ ഉദ്ദിഷ്ട വരത്തിന് പ്രാപ്തിക്കായി അനുഗ്രഹിച്ചു. അങ്ങനെ എന്താണ് ബ്രഹ്മദേവൻ എന്ന് വിന്ധ്യപർവ്വതത്തിനെ അനുഗ്രഹിക്കുകയാണ്. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളൂ. അങ്ങനെ ഭഗവാനെ പരാജയപ്പെടുത്തുന്ന പാണിഗ്രാഹം ചെയ്യുന്ന ഒരു പുത്രിയെ തനിക്ക് വേണമെന്നുള്ള വിന്ധ്യപർവ്വതം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് ശിവഭഗവാനെ പരാജയപ്പെടുത്തുന്നു, അത് ശിവഭഗവാനേലും ഉയർന്ന ശക്തിയുള്ള ഒരുവനായിരിക്കണം എന്റെ മകളെ ഭർത്താവ് എന്ന് പറയുന്നു. അങ്ങനെ ശരി, ബ്രഹ്മദേവൻ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് തഥാസ്തു പറഞ്ഞു. ബ്രഹ്മദേവൻ അധികം ആലോചിക്കുകയാണ് തഥാസ്തു എന്ന് ആഗ്രഹിച്ചു. അധികം ആലോചിക്കേണ്ടാണ് ബ്രഹ്മാവ് അത് പറയുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് താൻ കൊടുത്ത വരം അസാധ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ ബ്രഹ്മദേവൻ കുഴപ്പമില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ബ്രഹ്മദേവന് തെറ്റുപോയത്. ഞാൻ ചെയ്തത് ശരിയായോ, കാരണം അത് സംഭവിക്കോ എന്നുള്ളൊരു സംഭവം പേടി വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മഹാദേവൻ അങ്ങനത്തെ ഒരു പുത്രൻ എനിക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ള രീതിയിലേ. അങ്ങനെ അധികം താമസിയാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂലോകത്തിൽ അവതരിക്കാൻ പോകുന്നു മനസ്സിലോർത്ത് ബ്രഹ്മദേവൻ ഭഗവാന്റെ പ്രാണപ്രിയയായ രാധാറാണി വിന്ധ്യപർവ്വതത്തിന്റെ പുത്രയായി അവതരിച്ചാൽ തന്റെ വരം അസധ്യമാവില്ലെന്ന് മനസ്സിലാക്കി. അപ്പൊ എന്താണ് ബ്രഹ്മദേവൻ ആലോചിക്കണം, ഭഗവാൻ ഭൂലോകത്ത് അവതരിക്കേണ്ട സമയമായി. അപ്പൊ അതേപോലെ തന്നെ പ്രാണപ്രിയയായ രാധാറാണി, അപ്പൊ രാധാറാണിയും ഓട്ടോമാറ്റിക് ആയിട്ട് അവതരിക്കും, അല്ലെ? അപ്പൊ വിചാരിച്ചോ കുഴപ്പമില്ല, കാരണം എന്ന് വെച്ചാൽ രാധാറാണിയും ഭഗവാൻ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ സമാധാനപ്പെട്ടു. അങ്ങനെ രാധാറാണിയെ പ്രീതിപ്പെടുത്താൻ കഠിനമായ തപസ്സാരെ അനുഷ്ഠിച്ച് ബ്രഹ്മദേവൻ അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ബ്രഹ്മദേവന്റെ വരം സാധ്യമാവണല്ലോ. അപ്പൊ ബ്രഹ്മദേവൻ പ്രാർത്ഥിക്കുകയാണ് ആരോട്? അതുപോലെ തന്നെ രാധാറാണിയോട്. അങ്ങനെ അദ്ദേഹത്തിന് പ്രസന്നനായി രാധാറാണി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരി, ഞാൻ വിന്ധ്യപർവ്വതത്തിന്റെ മകളായിട്ട് തന്നെ ജനിക്കാം എന്ന് പറയാണ്. അങ്ങനെ എന്നാൽ അപ്പോഴേക്കും എന്താണ് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. എന്നാൽ അപ്പോഴേക്കും രാധാറാണിയും ചന്ദ്രാവലിയും വൃഷഭാനു മഹാരാജാവിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരനായ ചന്ദ്രഭാനുവിന്റെ പത്നിമാരുടെ ഗൃഹത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പൊ ആയതിനാൽ എന്താണ് അതിന്റെ ഇടയ്ക്ക് എന്താണ് മഹാരാജാവ് ചന്ദ്രഭാനുവിന്റെയും അതുപോലെ തന്നെ വിഷ്ണുഭാനുവിന്റെയും രണ്ടുപേര്, അതായത് അപ്പോൾ ഈ രാധാറാണിയും ചന്ദ്രാവലിയും, അതായത് അഷ്ടസഖികളിൽ വരുന്നതാണ് ചന്ദ്രാവലി. അപ്പൊ വിഷ്ണുഭാനുവിന്റെ മഹാരാജാവിന്റെ അദ്ദേഹത്തിന്റെ സഹോദരനായ ചന്ദ്രഭാനുവിലും പത്നിമാരുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. അപ്പൊ രാധാറാണി ആരെ? വൃഷഭാനുവിന്റെ മകളായിട്ടും അതുപോലെ തന്നെ ചന്ദ്രഭാനുവിന്റെ മകളായിട്ടും വന്നു, ചന്ദ്രാവലിയും വന്നു. അപ്പൊ രണ്ടുപേരും അപ്പോഴേക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. പത്നിമാരുടെ ഗർഭത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ആയതിനാൽ രാധാറാണിയുടെ ഇരുവരുടെയും വിന്ധ്യപർവ്വത പത്നിയുടെ ഗർഭത്തിലേക്ക് മാറ്റാൻ യോഗമായിക്ക് കൽപ്പന കൊടുത്തു. കാരണം അപ്പയ്ക്ക് എന്താണ് ചെയ്തത്? യോഗമായിക്ക് കൽപ്പന കൊടുക്കുക ആര്? രാധാറാണി. കാരണം രാധാറാണി ഇതെല്ലാം നിയന്ത്രിക്കണത്, അല്ലേ? അപ്പൊ രാധാറാണി യോഗമായിക്ക് കൽപ്പന കൊടുത്ത് അതനുസരിച്ച് എന്താണ് സംഭവിക്കുന്നത്? അതനുസരിച്ച് വിന്ധ്യപർവ്വതത്തിന് അഴകാർന്ന് 2 പെൺകുട്ടികൾ പിറന്നു. അപ്പൊ വിന്ധ്യപർവ്വതത്തിന് അങ്ങനെയാണ് 2 പെൺകുട്ടികൾ പിറങ്ങുന്നത്. അപ്പൊ രാധാറാണിയും ചന്ദ്രാവലിയും ആരയിൽ പിറന്നെന്നാണ് പറയുന്നത്? വിന്ധ്യപർവ്വതത്തിലേക്ക് പിറക്കാണ് ചെയ്യുന്നത്.
അതങ്ങോട്ട് മാറാണ് ചെയ്യുന്നത്. ഇതിനു മുന്നേ തന്നെ മധുരയിൽ അവതരിച്ച കൃഷ്ണൻ ഗോകുലത്തിലേക്കും യശോദ പുത്രനെ അവതരിച്ച യോഗമായ മധുരയിലേക്കും മാറ്റപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പൊ അവിടെ ഗോകുലത്തിലെ കാര്യം പറയുന്നതാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നമുക്കറിയാം ഗോകുലത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ദേവകിയുടെ 8ാമത്തെ കുട്ടിയെ വധിക്കാൻ കംസന് കയ്യിൽ നിന്നും വഴുതി ആകാശത്തിൽ ഉയർന്ന യോഗമായ ഇങ്ങനെ പറഞ്ഞു. നമുക്കറിയാം, അതായത് യശോദമാരെ മകളായിട്ടാണ് യോഗമായി വരുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാണ് അല്ലെ. കൃഷ്ണൻ അങ്ങോട്ടും അതുപോലെ തന്നെ മായനെ ഇങ്ങോട്ടും യോഗമായനെ ഇങ്ങോട്ടും മാറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പൊ ആ സമയത്ത് യോഗമായ അരുളി ചെയ്യാണ്. കാരണം ഇത് വധിക്കുന്ന സമയത്ത് കംസം വധിക്കാൻ പോകണം. അപ്പൊ അങ്ങനെ പറയുന്നതാണ്, ദുഷ്ടനായി കംസ, മുൻജന്മത്തിൽ കാലമേനിയായിരുന്നു നിന്നെ ചക്രായുധി വധിച്ച ഭഗവാൻ എല്ലാ ജീവജന ആനന്ദമേകൊണ്ട് ഇന്ന് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. അപ്പൊ യോഗമായ വീണ്ടും ദുഷ്ടനായ കംസനോട് പറയാണ്, കാരണം ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ ദേവി തുടർന്നു, നീ ഒരു സത്യം കൂടി അറിഞ്ഞുകൊള്ളുക. എന്നേക്കാൾ ശക്തിയാർന്ന അഷ്ടമഹാശക്തികൾ രാധ, ചന്ദ്രാവലി, ലളിത, വിശാഖ, പത്മ, സൗഭ്യ, ശ്യാമള, ഭദ്ര, അഷ്ടമഹാശക്തികൾ എന്ന് പറയുന്നത് അതാണ് അഷ്ടസഖികൾ എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. അവര് തുടങ്ങിയ അതിശ്രീക്കം അവതരിക്കുന്നതായിരിക്കും. അവർ ഭൂമിയിലെ അവതരിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് പറയാം. അതിൽ ആദ്യത്തെ 2 പേർ അതീവ ഭാഗ്യശാലികൾ. അതായിരുന്നു ചന്ദ്രവതിയും രാധാറാണിയും അല്ലെ. ആദ്യത്തെ 2 പേർ അതീവ ഭാഗ്യശാലികളായിരിക്കും. ഇവരെ ആര് വിവാഹം ചെയ്യുന്നവർ അവർ മഹാദേവനെ തോൽപ്പിക്കാൻ കഴിവുള്ളായിരിക്കും. ഇപ്രകാരം അരുളി ചെയ്ത് യോഗമായ അപ്രത്യക്ഷമായി. അപ്പൊ ഇവർ 2 പേരിൽ ആര് വിവാഹം ചെയ്യുന്നവർ അവർ മഹാദേവനെ അടക്കം തോൽപ്പിക്കാൻ കഴിവുള്ളവരായിരിക്കും എന്ന് പറഞ്ഞിട്ട് യോഗമായ അപ്രത്യക്ഷമാണ് ചെയ്യുന്നത്. ഇത് കേട്ട് കോപാഗ്നായ കംസൻ പൂതന എന്ന അസുര സ്ത്രീയെ വിളിച്ച് നവജാതരായ എല്ലാ ആൺകുട്ടികളെ വധിക്കാനും എല്ലാ പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുവരാനും ആജ്ഞാപിച്ചു. ഇത് കേട്ടോടുടനെ മനസ്സിലായി, ഗോകുലത്തിലുള്ള എല്ലാ കുട്ടികളെയും വധിക്കാൻ, അതായത് ആൺകുട്ടികളെ വധിക്കാനും പെൺകുട്ടികളെ കൊണ്ടുവരാനും വേണ്ടി പൂതനോട് പറയാണ്. അങ്ങനെ പൂതന അതിനനുസരിച്ച് പോവാണ്. വിന്ധ്യപർവ്വം തന്റെ പുത്രിമാർക്ക് നാമകരണ ചടങ്ങുകൾ. അപ്പൊ എന്താണ് വിന്ധ്യപർവ്വതം അവിടെ എന്താ ചെയ്യുന്നത്? തന്റെ പുത്രി നാമകരണ ചടങ്ങ് അതിഗംഭീരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അവിടെ വരാനിടയായ പൂതനെ അവിടെ വരാനിടയായ പൂതന 2 പെൺകുട്ടികളെയും തട്ടിയെടുത്ത് ആകാശമാർക്ക് പറഞ്ഞു. അപ്പൊ എന്താണ് പൂതന വന്ന് അവരെ തട്ടിയെടുത്ത് പോവാൻ 2 കുട്ടികളെയും തട്ടിയെടുത്ത്. ഇത് കണ്ടിട്ട് എന്താണ് ബ്രഹ്മാവ് മന്ത്രങ്ങൾ ഉച്ചരിച്ച് ആ പൂതന്റെ ശക്തി ക്ഷയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കുട്ടീനെ വിദർഭ രാജ്യത്തിലേക്ക് വലിച്ചെറിയും. ആ കുട്ടി വിദർഭ രാജ്യം എടുത്ത് വളർത്തുകയും ചെയ്തു. ഒരു കുട്ടീനെ വിദർഭ രാജ്യത്തിലേക്ക് എറിയാണ് പൂതന. 2ാമത്തെ കുട്ടിക്ക് പിന്നീട് ചന്ദ്രാവലി എന്നറിയപ്പെട്ടു. ശേഷിച്ച കുട്ടിയും വായിക്കാൻ സാധിക്കാത്ത വന്നതിനാൽ പൂതന ആ കുട്ടിയും വജ്രഭൂമിയിലേക്ക് വൃന്ദാവനത്തിലേക്ക് എറിയാണ്. അങ്ങനെ എറിയുമ്പോൾ അവിടെ അപ്പൊ എന്താണ് അതിന് രാധാറാണിയായിട്ട് വരുന്നത്. അങ്ങനെ ആ കുട്ടിയെ അങ്ങനെയാണ് ആ കുട്ടിയെ കണ്ടെടുത്തത് പൂർണ്ണവാസി മുഖാര എന്ന ഗോപസ്ത്രീയെ ഏൽപ്പിക്കുകയും ഇവൾ നിങ്ങളുടെ മരുമകൻ വൃഷഭാവിന്റെ പുത്രി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അന്ന് മുതൽ രാധാറാണി വൃഷഭാനിന്റെ പുത്രിയായി വളർന്നു. ഇതാണ് ഒരു ജനറൽ ആയിട്ടുള്ള രാധാറാണിന്റെ ആവിർഭാവത്തെ പറ്റിയിട്ടുള്ള പുരാണത്തിന്റെ കഥ. അതായത് ശരിക്കും വിന്ധ്യാപർവ്വതവും ഹിമാലയവും തമ്മിലുള്ള വ്യത്യാസത്തിലാണ് ഈ കഥകൾ തുടങ്ങുന്നത് തന്നെ. അത് പിന്നെ പല പുരാണങ്ങൾ പലകളായിട്ട് കണക്ട് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു വിവരണം എന്ന് പറയുന്നത്, ഒരു നാൾ യമുന സ്നാനം ചെയ്യും. അപ്പൊ വൃഷഭാന് ഇത് മനസ്സിലായാലും ഇനി ചെറിയ വ്യത്യാസങ്ങൾ അവരോടൊക്കെ കാണാൻ പറ്റും. എന്നിരുന്നാൽ ഒരു നാൾ യമുന സ്നാനം ചെയ്യുവാൻ വന്ന വൃഷഭാനു മഹാരാജാവ് യമുന നദിയിൽ ദാനത്തിൽ ആഴ്ന്നിരിക്കെ, അപ്പൊ അദ്ദേഹം യമുന നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ സ്നാനം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ദാനത്തിൽ ഇരിക്കുന്ന സമയത്ത് 1000 ഇതളോടുകൂടിയ ഒരു താമരപ്പൂ അരികിലേക്ക് ഒഴുകി വന്ന് അദ്ദേഹത്തെ സ്പർശിച്ചു. ഇതാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കഥ. അപ്പൊ 1000 ഇതളുള്ളോടുകൂടി ഈ താമരപ്പൂ അരികിലേക്ക് ഒഴുകി വന്ന് അദ്ദേഹത്തെ സ്പർശിച്ചു. ദാനത്തിൽ നിന്നുണർന്ന മിഴികൾ തുറന്ന വൃഷഭാനു മഹാരാജാവ് താമരപ്പൂവിനുള്ളിൽ ഉരുകിയ സ്വർണത്തിന്റെ കാന്തിയോടെ അതിമനോഹരമായി പെൺകുഞ്ഞിനെ തന്റെ കൈകാലുകൾ കാണാനുണ്ട്. അപ്പൊ 1000 പെൺകുഞ്ഞ് കൈകാലുകളാട്ടി അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ ഭാഗ്യമില്ലാത്ത രാജാവ് ആ കുഞ്ഞിനെ ലഭിച്ചതും ആനന്ദ ലിബ്ധനായി. അദ്ദേഹം ആ കുട്ടിയെ കൊട്ടാരത്തിൽ എടുത്തുകൊണ്ടു പോവുകയും പത്നിയായ കീർത്തിതയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇപ്രകാരം രാധാറാണി തന്റെ ശാശ്വത മാതാപിതാക്കളായ വൃഷഭാനുവിന്റെയും കീർത്തിയുടെയും ഭൂമിയിലെ ഗൃഹത്തിൽ അവതരിച്ചു. ഇങ്ങനെയാണ് രാധാറാണിയുടെ കഥ പറയുന്നത്. അതിന് ഗൃഷഭാനു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പൊ അതിന് അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞത്. ഇതാണ് രാധാറാണിയുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കഥ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്ന രാധാറാണി അഷ്ടമിന് അതാരണം കൊണ്ട് ഞാനത് പറഞ്ഞാണ്. ഹരേ കൃഷ്ണ.
രേഷ്മ നമോ ഭഗവതേ വാസുദേവ. ജസ്റ്റ് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതേപോലെ തന്നെ എന്താണ് രാധാറാണിയുടെ കഥ എന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. സെക്കൻഡ്. നമുക്ക് നാളെ ഞാനൊന്ന്, കാരണം കുറച്ച് പേരും കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുണ്ട്. വേറൊരു ക്ലാസ്സിന്റെ കുറച്ച് പേരും കൂടെ ഈ ഭക്തിരസാമൃത സിന്ധു പഠിക്കേണ്ട അങ്ങനത്തെ ലെവലുള്ള ഡിവോട്ടീസ് ഉണ്ട്. അപ്പൊ നാളെ തൊട്ട് കറക്റ്റ് ക്ലാസ് തുടങ്ങാം. ഇന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എടുത്തിട്ട് നാളെ അത് റിപ്പീറ്റ് ചെയ്യണം. അവരും കൂടെ നാളെ ക്ലാസ്സിലുണ്ടാവും. എത്ര പേരെന്ന് അറിയില്ല, 10-15 പേരുണ്ടാവുമായിരിക്കും. അപ്പൊ നാളെ തൊട്ട് കറക്റ്റായിട്ട് ക്ലാസ് തുടങ്ങാം. ഇന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഇൻട്രൊഡക്ഷൻ എടുത്തിട്ട് നമുക്ക് കിടക്കാം. അതില് ഫസ്റ്റ് എന്താണ് സമർപ്പണം പറയാണ്. ഭക്തിരസാമൃത സിന്ധു ആരാണ് എഴുതിയെന്ന് അറിയാം നമുക്ക്. രൂപഗോസ്വാമിയാണ് അല്ലെ രചിച്ചിട്ടുള്ളത്. അപ്പൊ രൂപഗോസ്വാമി രചിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, രൂപഗോസ്വാമി എന്താ ചെയ്തിട്ട് എല്ലാ ഗ്രന്ഥങ്ങളും, പുരാണങ്ങളിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും റെഫറൻസ് എടുത്ത് പറയാണ്. എന്താണ് ഭക്തി, എന്താണ് ഭഗവാനെ സേവിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, എന്താണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതെല്ലാതും പലതരം പുരാണം, ഭവിഷ്യപുരാണം, അതുപോലെ തന്നെ സ്കന്ദപുരാണം, അതേപോലെ തന്നെ ഭാഗവതം, അതേപോലെ തന്നെ അങ്ങനെ അനവധി പല പുരാണങ്ങളും ഇതിൽ റെഫർ ചെയ്തിട്ടുണ്ട്. ആ പുരാണങ്ങളിൽ ഇന്ന പുരാണത്തിൽ ഇങ്ങനെയാണ്, സ്കന്ദ പുരാണത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്നത് പറഞ്ഞിരിക്കുന്നു, ഭവിഷ്യപുരാണത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇന്നത് പറഞ്ഞിരിക്കുന്നു, വരാഹ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ബൃഹത്നാരായണ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ കേട്ടിട്ടുള്ള 18 പുരാണത്തിന്റെ ഏകദേശം ഒരു പകുതി കൂടുതൽ, പകുതിയല്ല ഒരു 75% പുരാണങ്ങൾ നമ്മൾ ഇവിടെ റെഫറൻസ് കാണാൻ പറ്റും ഭക്തിരസാമൃത സിന്ധുവിൽ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന എന്താണ്, കാരണം നമ്മൾ ഈ 18 പുരാണങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മൾക്ക് അങ്ങനത്തെ മനസ്സിലാവാനുള്ള ലെവലല്ല അല്ലെ. അത്രയും വലിയ ബുക്കുകളും കാര്യങ്ങളും അതിലുള്ള. ഇത് നമുക്ക് ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുന്ന പോലെ രൂപഗോസ്വാമി കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊക്കെ ശരിക്കും ശ്ലോകങ്ങളാണ് ഇതിലെല്ലാതും. ആ ശ്ലോകത്തിന് പ്രഭുസ്വാമിയാണ് ആ ശ്ലോകത്തിന് നമുക്ക് ഇതേപോലെ തന്നെ ഗദ്യരൂപത്തിലാണ് ഭക്തിരസാമൃതം ചെയ്യുന്നത്, അല്ലാണ്ട് മറ്റതല്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാതും ശ്ലോകങ്ങളാണ്. ആ ശ്ലോകത്തിന് ഉണ്ടായിട്ട് ഒരു വിവർത്തനം മാത്രമേ ഉള്ളൂ ഏതാ ഭക്തിരസാമൃത സിന്ധുവില് നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ പ്രഭുസ്വാമി വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒറിജിനൽ ബുക്ക് ഉണ്ട്, പക്ഷെ എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ അത് ഗദ്യരൂപത്തിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഇതിൽ സമർപ്പണാണ്, നമ്മള് ഒരു ഭക്തിയാണല്ലോ ഇതിൽ വരുന്നത്. അപ്പൊ അതിൽ നമുക്കറിയാം വൃന്ദാവനത്തിലെ ഷഡ്ഗോസ്വാമികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു നമ്മൾ പഞ്ചതത്വം ജപിക്കുന്ന പോലെ തന്നെ 6 ഗോസ്വാമികളെ പറ്റിയും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൽ 6 ഗോസ്വാമികൾ വൃന്ദാവനത്തിലാണ് അവര് ഭക്തിയുത സേവനങ്ങൾ നടത്തിയിരുന്ന, ഭക്തി പ്രചരിപ്പിച്ചിരുന്ന അവിടെ നിന്നാണ് കൂടുതലും, ജനറൽ ആയിട്ട് പറയുമ്പോൾ അവരാണ്. അപ്പൊ അവരെ പ്രണമിച്ചുകൊണ്ടാണ് ശരിക്കും ഇത് തുടങ്ങുന്നത്, ഏത് ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നത്. എസ്പെഷ്യലി പ്രഭാസ്വാമി എല്ലാവരെയും പ്രണമിച്ചുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. അതിൽ പറഞ്ഞ ഫസ്റ്റ് ആ പ്രണാമ മന്ത്രം നമുക്ക് പറയാം ഭക്തിരസാമൃത സിന്ധുവിന്റെ. അതില് നാനേശാസ്ത്ര വിചാരണ നിപുണ്യ സദ്ധർമ്മ സംസ്ഥാനകൗ ലോകേനം ഹിതകാരിനോ ത്രിഭുവനീ മാനിന്യ ശരണകരോ രാധാകൃഷ്ണ പാദാരവിന്ദ ഭജാനന്ദാന മദാലികൗ വന്ദേ രൂപ സനാതനൗ രഘുയഗ ശ്രീല ജീവ ഗോപാലകൗ. അതായത് 6 ഗോസ്വാമികളാണ് ശരിക്കും ഭക്തി പ്രസ്ഥാനത്തിന്റെ വൃന്ദാവനത്തിന് ബേസ് ചെയ്തിട്ട് ഭക്തി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ ഗോസ്വാമികളെ ആദരവ് അർപ്പിക്കുകയാണ് ഇതിനാദ്യം പറയുന്നത്. അത് ആരിൽ നിന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല്, ഒന്ന് സനാതന ഗോസ്വാമി, ഒന്ന് ശ്രീരൂപ ഗോസ്വാമി, ഒന്ന് ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, പിന്നെ ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ് ഗോസ്വാമി, എന്നിവർക്ക് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനത്തെ അതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകണം. മെയിൻ ആയിട്ട് 6 ഗോസ്വാമികൾക്ക് എന്താ ചെയ്യുന്നത്, അത് പ്രണാമം അർപ്പിച്ചുകൊണ്ട് തുടങ്ങാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഫസ്റ്റ് പറയുന്നത് ഇതിൽ ഫസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്,
കാരണം ഭഗവാന്റെ രസങ്ങൾ 12 രസങ്ങളാണ് ഭഗവാനുള്ളതെന്നാ പറയുന്നത്. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യം, മാധുരം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം എന്നിവരെല്ലാം രസങ്ങളുടെ സംഭരണിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അവിടെ നിന്നോട്ടാണ് തുടങ്ങുന്നത്. ശരി, മംഗള പ്രാർത്ഥനയുടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമ ദിവ്യോത്തമ പുരുഷന, കാരണങ്ങളുടെ എല്ലാം കാരണഭൂതൻ. അവര് 12 രസങ്ങളുണ്ട്. അപ്പൊ സർവശ്രേഷ്ഠമായ ആകർഷണ രൂപമാണ് അദ്ദേഹത്തിനുള്ളത്. സർവ ലൗകികമായി അതീന്ദ്രിയവും ആകർഷണവുമായ ശരീര ലക്ഷണം കൊണ്ട് അദ്ദേഹം താരക, പാലിക, ശ്യാമ, ലളിത, സർവോപരി ശ്രീ രാധാറാണി എന്നീ ഗോപികുമാരെ മുഴുവനും വശീകരിച്ചു. കാരണം നമുക്ക് കുറെ ഗോപികുമാരുണ്ടെന്ന് പറയാം. അപ്പൊ ഗോപികമാരെ മുഴുവനും വശീകരിക്കാനുള്ള കഴിവ് ആർക്കുണ്ടായിരുന്നു? ഭഗവാൻ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇവിടെ നിന്നാണ് പതുക്കെ നമ്മള് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ നാളെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോണോളൊന്ന് തുടങ്ങാന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഇന്ന് തുടങ്ങുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് തന്റെ ജ്യേഷ്ഠ സഹോദരൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞത് അത് രൂപ ഗോസ്വാമിയുടെ ജ്യേഷ്ഠ സഹോദരനായിരുന്നു അല്ലെ. അപ്പൊ ജ്യേഷ്ഠ സഹോദരന് ആദരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ശ്രീല രൂപ ഗോസ്വാമി ഈ വിശിഷ്ട ഗ്രന്ഥം ആരംഭിക്കുന്നത്. കാരണം അദ്ദേഹം സനാതന ഗോസ്വാമിയും അത്ര വലിയ ഭക്തനാണ് അല്ലെ. രണ്ടുപേരും ജ്യേഷ്ഠ സഹോദരന്മാരാണ്. അപ്പൊ എന്നിരുന്നാലും ആ സഹോദരൻ അത്രയും വലിയൊരു ഭക്തനെ ആദരിച്ചുകൊണ്ടാണ് രൂപ ഗോസ്വാമി ഇത് ഗ്രന്ഥം ആരംഭിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ ഈ ഭക്തി, അതായത് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത് ജനറൽ ആയിട്ട് 4 ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്കറിയാം ഏകദേശം ചാപ്റ്റർ നോക്കിയിട്ട് കാര്യമില്ല, എന്നാലും ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരു 49 ഇതുണ്ടെന്ന് 40 50 നോക്കിയിട്ടില്ല, എത്രയുണ്ട് വരുന്നുണ്ട്, 51 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഈ 51 അധ്യായം എന്ന ശ്ലോകം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് വ്യത്യാസം ഉണ്ടാവും. ജനറൽ ആയിട്ട് പറയുമ്പോ ഇതിനെ 4 സെക്ഷൻ ആയിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഭക്തി രസാമൃത സിന്ധുവിനെ 4 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഒരു പൊതുവിവരണമാണ്. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ പഠിക്കണം. ആദ്യത്തെ ലെവലാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു പൊതുവിവരണം മാത്രമാണ് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ പൊതുവിവരാണ് 19 ചാപ്റ്റർ വരെ നമ്മൾ പഠിക്കുന്നു പറഞ്ഞത്. രണ്ടാമത്തെ ഭാഗം എന്നാണ് ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ പറ്റി വിവരിക്കുന്നു. ആദ്യത്തെ ഒരു ചെറിയ ജനറൽ ഒരു കൺസെപ്റ്റ് തരാൻ മതി, എന്താണ് ഭക്തിയുത സേവനം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ, എന്താണ് നിയമം കാര്യങ്ങളും അതൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഏത് നിയമത്തിൽ കൂടെ ഒക്കെ കടക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്ന കാര്യമാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തേതെന്ന് പറഞ്ഞത് പരമാനന്ദത്തിലെ ഭക്തിയുത സേവനമാണ്. പരമാനന്ദം പരമാനന്ദത്തിൽ കടക്കേണ്ട രീതിയിലുള്ള ഭക്തിയുത സേവനങ്ങൾ എന്താണ് എന്നാണ് പറഞ്ഞു തരുന്നത്. നാലാമത്തെ എന്താണ് ആത്യന്തിക ലക്ഷ്യമായ ഈശ്വര പ്രേമത്തെ കുറിച്ചാണ് 4ാമത്തെ തരംഗം. അപ്പൊ 4ാമത്തെ ഭാഗം എന്ന് പറഞ്ഞത് ഈശ്വര പ്രേമത്തെ കുറിച്ച് മാത്രമാണ് 4ാമത്തെ ഭാഗം. അപ്പൊ ഇതിന് ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരു സമുദ്രം പോലെയാണ്. ഭക്തി രസാമൃത സിന്ധു എന്നൊരു സമുദ്രമാണ് അല്ലെ. അപ്പൊ സമുദ്രത്തിനെ പോലെ ഇതിനെ വർണ്ണിക്കുകയാണെങ്കിൽ ഇതിന് 4 വിഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. 4 വിഭാഗങ്ങളും പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം എന്നിങ്ങനെ 4 ആയിട്ട് ഭക്തി രസാമൃത സിന്ധുവിനെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നിലും ഉപവിഭാഗങ്ങളും തരംഗങ്ങളും വിഭജിച്ച് സമുദ്രത്തിന്റെ 4 മേഖല എവിടെയാണെങ്കിലും വിവിധ തരംഗങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കുന്ന പോലെ ഭക്തി രസാമൃത സിന്ധുവിന്റെ വിവിധ തരംഗങ്ങളുണ്ട്. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി രസാമൃത സിന്ധുവിനെ 4 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞത് ജനറൽ ആയിട്ട് പറയുമ്പോൾ ഭക്തിയുത സേവനത്തെ പറ്റിയുള്ള ഒരു പൊതുവിവരണം മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ബാക്കിയല്ല എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പോണാണ്. ഒന്നെന്ന് പറഞ്ഞത് ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യേണ്ടത്, അതിന്റെ നിയമങ്ങൾ എന്താണ്. മൂന്നാമത്തെ പരമാനന്ദം, ഭക്തിയുത സേവനത്തില് പരമാനന്ദം നമ്മൾ എങ്ങനെ അനുഭവിക്കേണ്ടത് അതിനെപ്പറ്റി. 4ാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര പ്രേമത്തെ കുറിച്ച് മാത്രമാണ് അതിൽ പറയുന്നത്. അങ്ങനെ 4 ആയിട്ട് ഇതിൽ തിരിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഭക്തിരസാമൃത പഠിക്കുമ്പോ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്ന 6 ഗോസ്വാമികൾ ഉണ്ട്. അതില് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഇവർ രണ്ടുപേരും ജ്യേഷ്ഠ സഹോദരന്മാരാണ്. അത് രൂപഗോസ്വാമിയാണ് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ആ റെഫറൻസ് എന്താണ്? എല്ലാ പുരാണങ്ങളും ഭാഗവതം അതുപോലെ തന്നെ എല്ലാ ഗ്രന്ഥങ്ങളുടെ ബേസിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ശരിക്കും അത് ശ്ലോകങ്ങൾ തന്നെയാണ്. പ്രഭാസ്വാമി മാത്രം അതെന്താണ് നമുക്കത് ഗദ്യ രൂപത്തിൽ അത്. ഹരേ കൃഷ്ണ. പ്രഭുജി സൈഡ് ഒന്നും വന്നിട്ടില്ലല്ലോ, ഇതൊന്നും വേറെയാണ് വന്ന് കിടക്കുന്നത്. ആ സ്ലൈഡ് ഇതിനില്ല. ഇത് ഞാൻ അധ്യായം ഒന്ന് നാളെ ഞാൻ റിപ്പീറ്റ് ചെയ്യാത്. ഹരേ കൃഷ്ണ. നാളെ ഞാനേ ഇതൊന്ന് റിപ്പീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് 10 സ്ലൈഡ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങിയ കാരണം കൊണ്ടൊന്ന് പറയുന്നതാണെന്ന്. ഓക്കെ. സ്ലൈഡ് ഇതിൽ അവതാരിക സ്ലൈഡ് ഇതിലില്ലാന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല. ജസ്റ്റ് ഞാൻ ഉണ്ടെങ്കിൽ നാളെ എടുക്കാതെ. ഓക്കെ. എനിക്ക് തോന്നുന്നില്ല അവതാരികത്തെ സ്ലൈഡിൽ അദ്ദേഹം ഒന്നോട്ടാണ് കണ്ടത്. അപ്പൊ അവതാരിക ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് പോവാം നമുക്ക്. ഓക്കെ. അപ്പൊ ഭഗവാന്റെ 12 രസങ്ങളുണ്ട്. ഇത് മുഴുവനും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഏത് ഈ ഭക്തിരസാമൃത സിന്ധുവിലെ 12 രസത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിച്ചുകൊണ്ട് സാന്തരസം, ദാസരസം, സാഖ്യം, വാത്സല്യം, മാധുരം, ഹാസ്യം, കരുണ, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം എന്നീ രസങ്ങളെല്ലാം സംഭരണിയാണ്. അപ്പൊ അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ അതിനെ ഡിവൈഡ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിൽ പറയുന്നത് മെയിൻ ആയിട്ട് ഭക്തിരസാമൃത സിന്ധുവില് പറയണത് എന്താണ്? അനുശീലനം. കാരണം നമ്മൾ എന്താണ് പൂർവ്വ ആചാര്യന്മാരുടെ പിന്തുടർന്നുകൊണ്ടിരിക്കണം. കാരണം അവർ പോണ വഴിയിൽ കൂടെ നമ്മൾ പോകാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്കറിയാം, നമുക്കൊരു അസുഖം പിടിപെട്ട പോലെ ഉണ്ട് അല്ലെ? അപ്പൊ അസുഖം പിടിപെടാതിരിക്കാനും അത് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ നമ്മള് അയ മരുന്ന് കഴിക്കണം അല്ലെ? അതാണ് ഇതില് പറയുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന് 3 തരം ശക്തികൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 3 തരം ശക്തികളെ പറ്റി ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് കൃഷ്ണൻ എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവരും ആകർഷിക്കാൻ കഴിവുള്ളവൻ. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഇതില്. പിന്നെ അടുത്തത് ഓക്കെ. പിന്നെ മെയിൻ ആയിട്ട് വേറെ ഒരു പോയിന്റ് രൂപഗോസ്വാമി പറയുന്നത്, ഭക്തി നിർവചിക്കുന്ന കൂട്ടത്തിൽ രൂപഗോസ്വാമി ജ്ഞാനകർമാദി എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന് സഹായകരമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂട്ടിച്ചേർന്നതാണ് കർമാദി. ബലേച്ഛുടെ കർമ്മങ്ങൾ, പരിത്യാഗത്തിൽ പേരിൽ അറിയപ്പെടുന്ന പല പ്രവർത്തനം കൃഷ്ണബോധത്തോടെ കൂടിയുള്ള ഭക്തിയുത സേവനത്തിന്റെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി സേവനം, ഭക്തി കിട്ടേണ്ട കാര്യങ്ങൾ ചെയ്യാം, ഭക്തി കിട്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാം. അതാണ് രൂപഗോസ്വാമി ഇതിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതാണ് ഇതിന്റെ ജനറൽ ആയിട്ടുള്ള വിവരണം. നാളെ ഞാൻ അതൊന്നും കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലാസ് തുടങ്ങാന്നുള്ള ബേസിൽ ഞാൻ എടുത്താണ്. നാളെ നമുക്ക് വേറെ കുറച്ച് പേരും കൂടെ ജോയിൻ ആവും. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും രാധാഷ്ടമി അല്ലേ, അപ്പൊ വിചാരിച്ചിട്ടൊന്ന് പിന്നെ അപ്പൊ ഒന്ന് രാധാറാണിയുടെ കഥയും ഒന്ന് പറയാ, ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ തൊട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ അത് നിങ്ങൾ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പിന്നെ വെച്ച് ഞാൻ ഇത് ക്ലാസ് നാളേക്ക് ആക്കാന്ന് വെച്ചു. പിന്നെ വിചാരിച്ചു എന്തായാലും കുഴപ്പമില്ല, ഒന്ന് രാധാഷ്ടമിയിൽ ഒന്ന് രാധാറാണിയുടെ കഥ ഒന്ന് പറയാ, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാന്ന് വെച്ചിട്ടാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വന്നില്ലല്ലോ. എന്താ പറഞ്ഞത്? മാതാജി വീഡിയോ ഓഫ് ചെയ്യും. മാതാജി വീഡിയോ ഓഫ് ചെയ്യും. മാതാജി വീഡിയോ ഓഫ് ചെയ്യും. ഇന്ന് അറ്റൻഡൻസിന്റെ ഇമ്പോർട്ടൻസ് ഇല്ല. ഇന്നും തുടങ്ങിയിട്ടില്ലല്ലോ നമ്മൾ, ജനറൽ ആയിട്ടുള്ളൂ. ഇന്ന് അറ്റൻഡൻസിന്റെ വേണ്ട, നാളത്തെ അറ്റൻഡൻസ് മതി. ഓക്കെ. നമുക്ക് നിർത്താം കേട്ടോ. നാളെ തുടങ്ങാം. ഞാനത് എല്ലാവരും കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ടാ. ഓക്കെ, നമുക്ക് നിർത്താന്ന്.
ഓക്കെ നിർത്താം. വാഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യാവേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഗുരുദേവ ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നാളെ നമുക്ക് കാണാം കേട്ടോ എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നാളെ തൊട്ട് തുടങ്ങാം. ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് രാധാറാണി ഇത് കാരണം കൊണ്ട്. ഹരേ കൃഷ്ണ. ഭക്തിയാണല്ല അത് കാരണം. ശരി, നാളെ ഒക്കെ നമ്മൾ മറ്റുള്ളവരും കൂടെ വരും.